നമസ്കാരം എം ടി വി ന്യൂസിലേക്ക് സ്വാഗതം. വെടുത്ത റൂറൽ സഹകരണ ബാങ്ക് പുതിയ കെട്ടിടത്തിലേക്ക് മാറി. പാലത്തിങ്ങൽ കോംപ്ലക്സിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ച റൂറൽ സഹകരണ ബാങ്ക് മുൻ ബാങ്ക് പ്രസിഡന്റ് കെ മൊയ്തുട്ടി മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. വർഷങ്ങളായി വട്ടത്തൂർ അങ്ങാടിയിൽ കെ കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന വട്ടത്തൂർ റൂറൽ സഹകരണ സൊസൈറ്റി ബാങ്ക് വട്ടത്തൂർ അലനല്ലൂർ റോഡിൽ ഓട്ടോ സ്റ്റാൻഡിന്റെ എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന പാലത്തിങ്ങൽ കോംപ്ലക്സിലേക്ക് പ്രവർത്തനം മാറ്റി. 19 കാലത്ത് 10:30 ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് കെ മൊയ്തുട്ടി മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. CPM പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി അംഗം എം മുസ്തഫ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം ശശിധരൻ, ഹംസക്കുട്ടി, മണികണ്ഠൻ മാസ്റ്റർ, ഏറാടൻ സൈതലവി, എം ഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്കിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് PK ജാഫർ ബാബു വിശദീകരിച്ചു. വട്ടത്തൂർ റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ബിൽഡിംഗിലേക്കുള്ള ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇന്നിവിടെ കഴിഞ്ഞത്. നമ്മൾ ശരിക്കും 2011 സംഘം രജിസ്റ്റർ ചെയ്യുകയും 14 ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. വട്ടത്തൂർ ജംഗ്ഷനിലുള്ള KK ബിൽഡിംഗിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. അതിൻ്റെ പ്രഥമ പ്രസിഡന്റായിട്ട് കെ മൊയ്തുട്ടി മാസ്റ്ററായിരുന്നു. നല്ല രീതിയിൽ സംഘം മുന്നോട്ട് പോവുകയും ഇപ്പോൾ അതിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വന്നപ്പോൾ നമുക്ക് സ്ഥലപരിമിതി നേരിടുകയുണ്ടായി. അതുപോലെ തന്നെ ലോക്കർ സംവിധാനം നിർബന്ധമായി വന്നപ്പോൾ അതിന് ഉതകുന്ന തരത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അവിടുന്ന് കുറച്ചും കൂടി നമ്മുടെ കസ്റ്റമേഴ്സിന് സൗകര്യപ്രദമായ രീതിയിൽ വരാനും പോകാനും പറ്റുന്ന താഴെ നിലയിലുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് മാറുക എന്നുള്ള ഒരു തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് മാറിയത്. ഈ സംഘം പ്രവർത്തനം ആരംഭിച്ച് അതിൻ്റെ തുടക്കം മുതൽക്ക് തന്നെ നമ്മൾ വളരെ എല്ലാ വർഷവും അതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് വരുമ്പോൾ ലാഭകരമായ രീതിയിൽ തന്നെയാണ് ഇത്രയും വർഷങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ നല്ല ലാഭകരമായ രീതിയിൽ തന്നെയാണ് ബാങ്കിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കസ്റ്റമേഴ്സിന് വേണ്ടി ലോക്കർ സംവിധാനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ആകർഷകമായ പലിശ നിരക്കിൽ SB, അതുപോലെ തന്നെ ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ, ഇങ്ങനെ തുടങ്ങിയ നിക്ഷേപ പദ്ധതികൾ നമ്മുടെ ബാങ്കിന്റെ ഭാഗമായിട്ടുണ്ട്. വളരെ ആകർഷകമായ രീതിയിലാണ് നമ്മൾ അതിൻ്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിപ്പോസിറ്റ് സംവിധാനം ഉണ്ട് എന്നതുപോലെ തന്നെ നമ്മൾ മറ്റ് ഒളിഞ്ഞു കിടക്കുന്ന യാതൊരുവിധ ചാർജ് ഈടാക്കലും കൂടാതെ വളരെ ലളിതമായ രീതിയിൽ സ്വർണ്ണപ്പണയ വായ്പയാണ് മറ്റൊന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണപ്പണയത്തിൽ മാക്സിമം എമൗണ്ട് ചുരുങ്ങിയ പലിശക്ക് മറ്റ് സർവീസ് ചാർജുകളൊന്നും കൂടാതെ തന്നെ നമ്മൾ വളരെ മിതമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കസ്റ്റമേഴ്സിന് മുൻഗണന കൊടുത്തുകൊണ്ട് അവരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ സംഘത്തിന്റെ പ്രധാനമായ ഉദ്ദേശം. ഏകദേശം 2500 എ ക്ലാസ് മെമ്പേഴ്സും 3000 വരുന്ന C-ക്ലാസ് അംഗങ്ങളുമാണ് നമ്മുടെ ബാങ്കിന്റെ കസ്റ്റമേഴ്സായിട്ട് ഇപ്പൊ നിലവിലുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ലോക്കർ സൗകര്യങ്ങളുണ്ട് എന്നുള്ളത് പറഞ്ഞു. പിന്നെ പേഴ്സണൽ ലോൺ സൗകര്യങ്ങൾ, നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ട്, സാമ്പത്തികമായി ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്ന ആളുകളെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവർക്കുതകുന്ന രീതിയിൽ മറ്റ് വ്യവസ്ഥകളൊന്നും തന്നെ കൂടാതെ വ്യക്തിഗത ലോണുകൾ നമ്മൾ അത്യാവശ്യഘട്ടങ്ങളിൽ അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഇത് പിന്നെ ഈ 6-7 നമ്മുടെ പ്രവർത്തനത്തിന്റെ ഇടയിൽ നമുക്ക് അങ്ങനെ ഓവർ ഡ്യൂകളും കാര്യങ്ങളും എന്നുള്ള രൂപത്തിൽ ബാങ്കിന് ഒരു നഷ്ടം വരുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ നേരിട്ടിട്ടില്ല. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി ബാങ്കിന്റെ വളർച്ച നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. എന്തായാലും നമ്മോട് സഹകരിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മൾ ഒരിക്കൽ കൂടി ഇതിന്റെ വളർച്ചയും ഇവിടെ സന്തോഷവും നന്ദിയും അറിയിച്ചു കൊള്ളുകയാണ്. വൈദ്യുതി വിതരണ മേഖലയുടെ സമ്പൂർണ്ണ സ്വകാര്യവൽക്കരണത്തിനെതിരെ കേന്ദ്ര സർക്കാരിനെ കുറ്റവിചാരണ നടത്തിക്കൊണ്ട് വൈദ്യുതി ജീവനക്കാർ പ്രതിഷേധിച്ചു. വൈദ്യുതി നിയമ ഭേദഗതി 2021 വൈദ്യുതി ജീവനക്കാർ പ്രതിഷേധിച്ചു. വൈദ്യുതി വിതരണ മേഖലയുടെ സമ്പൂർണ്ണ സ്വകാര്യവൽക്കരണം ലക്ഷ്യമിട്ട് ഇന്ന് തുടങ്ങുന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാനിരിക്കുന്ന വൈദ്യുതി നിയമ ഭേദഗതി ബിൽ 2021 എതിർത്തുകൊണ്ടും
കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചും വൈദ്യുതി ജീവനക്കാർ ആഗസ്റ്റ് 10 നടത്തുന്ന പണിമുടക്കിന് മുന്നോടിയായി കേന്ദ്ര സർക്കാരിനെ കുറ്റവിചാരണ നടത്തി പ്രതിഷേധിച്ചു. മേഖല സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം തുടങ്ങിയിട്ട് നാളുകളേറെയായി. 2003 ബി ജെ പി കേന്ദ്രം ഭരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടിയാണ് കേന്ദ്ര വൈദ്യുതി നിയമം 2003 പാർലമെൻറ്റിൽ പാസ്സാക്കിയെടുത്തത്. അവിടുന്ന് ഇങ്ങോട്ട് തുടർന്ന് പല വട്ടങ്ങളായി ഭേദഗതി നിയമത്തിലൂടെ വൈദ്യുതി മേഖലയെ പൂർണ്ണമായും സ്വകാര്യ കുത്തക മുതലാളിമാർക്ക് തീറെഴുതാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് രാജ്യത്ത് നടമാടിയത്. അതിനെതിരെ നാഷണൽ കോർഡിനേഷൻ കമ്മിറ്റി ഓഫ് ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് ആൻഡ് എഞ്ചിനീയേഴ്സ് എന്ന സംയുക്ത സമര വേദിയുടെ ആഭിമുഖ്യത്തിൽ ഈ 10, 18, 20 വർഷത്തോളമായിട്ട് വൈദ്യുതി മേഖലയിലെ തൊഴിലാളികളും എഞ്ചിനീയർമാരും ഓഫീസർമാരും ഒന്നടങ്കം പ്രക്ഷോഭത്തിലായിരുന്നു. ആ പ്രക്ഷോഭത്തെ തുടർന്ന് കേന്ദ്ര ഗവൺമെൻറ്റുകൾ ഉദ്ദേശിച്ച തരത്തിൽ വേഗതയിൽ ഇതിനെ സ്വകാര്യവൽക്കരിച്ച് സ്വകാര്യ മുതലാളിമാർക്ക് തീറെഴുതാൻ അവർ ഉദ്ദേശിച്ച വേഗതയിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. നാഷണൽ കോഓർഡിനേഷൻ കമ്മിറ്റി ഓഫ് ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് ആൻഡ് എഞ്ചിനീയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് സംസ്ഥാനത്ത് 1000 കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് പട്ടിക്കാട് ചുങ്കം പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പരിപാടി CITU പെരിന്തൽമണ്ണ ഏരിയ ജോയിന്റ് സെക്രട്ടറി M. ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. KCB വർക്കേഴ്സ് അസോസിയേഷൻ ഡിവിഷൻ ഭാരവാഹി CA സലീം അധ്യക്ഷനായി. ഫിറോസ് ബാബു M. സ്വാഗതവും മുഹമ്മദ് റഫീഖ് K. നന്ദിയും പറഞ്ഞു. PK പ്രദീപ് സംസാരിച്ചു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് P. സുന്ദരൻ, A. സത്താർ, ഹാജി കുഞ്ഞുമുഹമ്മദ് എന്ന ബാപ്പു, K. മോഹനൻ എന്നിവരും പങ്കെടുത്തു. കോവിഡ് പോലുള്ള ഒരു മഹാമാരി പടരുന്ന ഒരു കാലത്ത് നമ്മളെപ്പോലെ പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യർ ഇതുപോലെ തെരുവോരങ്ങളിൽ നിരന്നു നിൽക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയാണ് നമ്മുടെ രാജ്യം ഇന്ന് കാണുന്നത്. ഈ വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതിൻ്റെ ഏറ്റവും അവസാനം നമ്മുടെ മുമ്പിലുള്ള വൈദ്യുതി നിയമ ഭേദഗതി 2020 ഇന്ന് ആരംഭിക്കുന്ന പാർലമെൻ്റ് യോഗത്തിൽ ചർച്ചയ്ക്ക് വേണ്ടി വരികയാണ്. ഇത് പെട്ടെന്നൊരു ദിവസം ഉണ്ടായിട്ടുള്ള നിയമമല്ല. നമുക്കറിയാം 1990 നമ്മുടെ രാജ്യത്ത് നടപ്പാക്കി തുടങ്ങിയിട്ടുള്ള ആഗോളവൽക്കരണ നിയമങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ എല്ലാ തന്ത്രപ്രധാന മേഖലകളിലേക്കും സ്വദേശ വിദേശ മൂലധനത്തിന്റെ ഒഴുക്ക് ആരംഭിച്ചത്. 1990 ശേഷം 2000 വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണ നടപടികൾ ആരംഭിച്ചത്. 2000 തുടർന്ന് ഇന്നിപ്പോ 2020 വരെ ഇവിടെ സലീം സൂചിപ്പിച്ച രീതിയിൽ വിവിധ ഘട്ടങ്ങളിലായി നിയമനിർമ്മാണങ്ങൾ വഴി ഈ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് വന്നതായിട്ട് നമുക്ക് കാണാം. ഇത് വൈദ്യുതി മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ഒരു രാജ്യത്തെ മുഴുവൻ സേവന മേഖലകളും മുഴുവൻ ഉൽപാദന മേഖലകളും സ്വദേശ വിദേശ കുത്തക മുതലാളിമാരുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു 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 ഒത്താശയാണ് കേന്ദ്ര ഭരണകൂടം നിർവഹിച്ചു പോരുന്നത്. കഴിഞ്ഞ 2 മുമ്പ് നമ്മൾ ചർച്ച ചെയ്തത് പ്രതിരോധ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഒരു രാജ്യത്തിന്റെ ഏറ്റവും തന്ത്രപ്രധാനപരമായ പ്രതിരോധ മേഖലയിൽ പോലും സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരുന്നതിന് വേണ്ടി ഉള്ള തീരുമാനമെടുത്ത് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. പ്രതിരോധ മേഖലയിൽ സ്വകാര്യവൽക്കരണം നടത്തുന്നതിന് മുന്നോടിയായി ഇതുമായി ബന്ധപ്പെട്ട നിയമം വന്നപ്പോൾ പ്രതിരോധ ഫാക്ടറികളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ അതിശക്തമായ സമരവുമായി രംഗത്ത് വന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ തൊഴിലാളികളുടെ പ്രതിഷേധത്തെ കേന്ദ്രം ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് എങ്ങനെയാണ് നേരിട്ടത്. പ്രതിരോധ ഉൽപാദനം നടക്കുന്ന ഓർഡിനൻസ് ഫാക്ടറികൾ എന്ന് പേരിട്ട് വിളിക്കുന്ന ഫാക്ടറികളിൽ പണിമുടക്ക് നിരോധിച്ചുകൊണ്ടുള്ള നിയമമാണ് വന്നത്. പണിമുടക്ക് നിരോധിച്ചുകൊണ്ടുള്ള നിയമം വന്നു എന്ന് മാത്രമല്ല, ആ പണിമുടക്കിന് ആഹ്വാനം ചെയ്യുന്നവരെയും ആ പണിമുടക്കിൽ പങ്കെടുക്കുന്നവരെയും
ജയിൽ ശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന തീരുമാനവുമായി കേന്ദ്രത്തിൽ ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ഞാനത് ഇതിവിടെ സൂചിപ്പിച്ചത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ മൂല്യങ്ങൾക്ക് ഒട്ടും വില കൽപ്പിക്കാത്ത ഒരു ഭരണകൂടമാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അതുകൊണ്ടോ ഈ ശക്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമര പോരാട്ടങ്ങൾ ഒരിക്കലും ചെറുതായി നമ്മൾ കാണരുത്. ഈ വൈദ്യുതി ഭരണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ വസ്തുതകളും ഈ തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളും മുഴുവൻ സഖാക്കളും പഠിക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള നിങ്ങളുടെ സെമിനാർ അത്തരമൊരു പ്രവർത്തനത്തിന്റെ തുടർച്ചയാണ്. ഇത് വൈദ്യുതി മേഖലയിലെ തൊഴിലാളിയെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സമരത്തെ വിജയത്തിലെത്തിക്കണമെങ്കിൽ ഇതിലെ തൊഴിലാളിയോടൊപ്പം തന്നെ ഇവിടുത്തെ സാധാരണ മനുഷ്യരെ, നമുക്കറിയാം വൈദ്യുതി എത്താത്ത ഒരു വീട് പോലുമില്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 3 കോടിയോളം വരുന്ന ജനങ്ങൾ ഈ വൈദ്യുതി ശൃംഖലയുടെ ഉപഭോക്താക്കളാണ്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നിയമം മൂലം വരാനിരിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച്, പ്രതിബന്ധങ്ങളെക്കുറിച്ച് അവരെ കൂടി ബോധവൽക്കരിച്ചുകൊണ്ട് അവരെ ഒപ്പം നിർത്താനുള്ള പ്രവർത്തനങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ തൊഴിലിടങ്ങൾ കേന്ദ്രീകരിച്ച് നമ്മുടെ സഖാക്കൾ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ തൊഴിലാളി മേഖലയിലെ പ്രധാനപ്പെട്ട തസ്തികളിൽ പ്രവർത്തിക്കുന്ന ഓഫീസർമാരുൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം കൊടുത്ത് ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വലിയ സമര പോരാട്ടങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ട് വരും. അത്തരം ഒരു പ്രവർത്തനത്തിന്റെ തുടക്കമായിട്ടാണ് ആഗസ്റ്റ് 10 ഈ മേഖലയിൽ നടക്കുന്ന ദേശീയ പണിമുടക്കം. ഈ പണിമുടക്കവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടത് എന്നാണ് ഞാനിവിടെ സൂചിപ്പിച്ചു വയ്ക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ മേഖലയിൽ ഒരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? നമ്മുടെ നാട്ടിലെ ഒരു ശരാശരി ആളോട് നിങ്ങൾ സംസാരിച്ചു നോക്കൂ. ഒരു ശരാശരി മനുഷ്യരോട് നിങ്ങൾ സംസാരിച്ചു നോക്കിയാൽ അവന്റെ അടുത്തുനിന്ന് കിട്ടുന്ന മറുപടി ഇതൊക്കെ സ്വകാര്യവൽക്കരിക്കുന്നതിനാണ് നല്ലത് എന്നാവും. പ്രത്യേകിച്ചും ഒരു ഇടത്തരം വിഭാഗത്തിൽപ്പെട്ട നമ്മൾ മിഡിൽ ക്ലാസ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, അവരാണല്ലോ ഈ രാജ്യത്തുണ്ടാക്കുന്ന അഭിപ്രായ രൂപീകരണത്തിന് വലിയ പങ്ക് വഹിക്കുന്ന ആളുകൾ. അവർ പറയുന്നത് ഇത് സ്വകാര്യവൽക്കരിച്ചാലാണ് നന്നാവുക, സ്വകാര്യവൽക്കരിച്ചാലാണ് കുറച്ചുകൂടി മെച്ചപ്പെട്ട സേവനങ്ങൾ ലഭിക്കുക. പക്ഷേ നമ്മൾ മനസ്സിലാക്കി പോകേണ്ടത് നമ്മുടെ രാജ്യത്തെ ഉൽപാദന മേഖലയിൽ പണിയെടുക്കുന്ന 2 വിഭാഗം ആളുകളാണ്. ഇവിടെ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? ഇവിടുത്തെ പണിയെടുക്കുന്ന തൊഴിലാളിയാണ്, മറ്റൊന്ന് കർഷകരാണ്. ഈ 2 വിഭാഗം ആളുകളും ഇവർക്ക് എതിരായിട്ടുള്ള നിയമങ്ങളല്ലേ ഈ നമ്മുടെ രാജ്യത്ത് ഇപ്പൊ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? സ്വകാര്യവൽക്കരണം എല്ലാത്തിനും ഒറ്റമൂലിയാണ് എന്ന് പറയുന്ന ആളുകളോട് നമ്മുടെ മുമ്പിൽ നിരവധിയായ ഉദാഹരണമുണ്ട്. BSNL ഏറ്റവും നല്ല ഉദാഹരണമല്ലേ? ടെലികോം മേഖലയെ ഒരു കമ്പനിയാക്കി മാറ്റിക്കൊണ്ട് അതിന്റെ പരിണിത ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ടെലികോം മേഖലയിൽ ടെലികോം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ നിന്നിരുന്ന ഈ സ്ഥാപനത്തെ, കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമുള്ള ടെലികോം മേഖലയെ ഇന്ന് കമ്പനികളാക്കി മാറ്റി തീർത്തുകൊണ്ടിരിക്കുകയാണ്. കമ്പനികളാക്കുമ്പോഴുള്ള ഗുണം എന്താണ്? കമ്പനി നിയമങ്ങൾക്ക് അനുസരിച്ച് ലോകത്ത് ഏത് ഭാഗത്തുമുള്ള വിദേശ സ്വദേശ കുത്തകകൾക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ വേണ്ടി കഴിയും. ചരിത്രത്തിൽ ആദ്യമായി ഒരു ടെലികോം കമ്പനിയുടെ അംബാസഡറായി രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി രംഗത്ത് വന്ന ചിത്രം നമ്മുടെ ഈ രാജ്യം കണ്ടതാ. റിലയൻസിന്റെ ജിയോ കമ്പനി അല്ലെ, ജിയോ കമ്പനിക്കാരൻ എങ്ങനെ ഇവിടെ വന്നത്? BSNL മോശമാണെന്ന് നമ്മളൊക്കെ പറയും, നമ്മളെ കൂട്ടത്തിലും ചില ആളുകൾ പറയും. BSNL പരിമിതി ഉണ്ട്. എന്താ BSNL പരിമിതി? എല്ലാത്തരം ജനവിഭാഗങ്ങൾക്കും ആവശ്യമായ ടെലികോം സേവനങ്ങൾ കൊടുക്കാൻ നിയമപരമായി ബാധ്യതപ്പെട്ടൊരു സംവിധാനമാണ് BSNL. അങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് പരിമിതി ഉണ്ടാവും. ആ പരിമിതി എന്ത് ചെയ്യണം? ആ പരിമിതിയെ മറികടക്കാൻ കഴിയണം. ആ പരിമിതിയെ മുറിച്ചു കടന്നുകൊണ്ട് മെച്ചപ്പെട്ട സേവനങ്ങൾ ലഭിക്കുന്ന തരത്തിലേക്ക് ആ സ്ഥാപനത്തെ മാറ്റിയെടുക്കാൻ കഴിയണം. അതിനൊരിക്കലും പകരമാണോ സ്വകാര്യവൽക്കരണം? റിലയൻസ് ഇവിടെ അരങ്ങേറ്റം കുറിച്ചത് നിങ്ങളും എങ്ങനെയും ഓർമ്മയിൽ നിന്ന് പോയിട്ടുണ്ടാവില്ല അല്ലേ. 6 മാസത്തേക്ക് ഹൈ സ്പീഡ് ഇന്റർനെറ്റ്
എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് കൊടുത്തു. നമ്മൾ കുറെ ആളുകൾ അതുകൊണ്ട് ഉപയോഗിച്ചു. ഓ നല്ല സ്പീഡാണ്. ബി എസ് എൻ എൽ ഇങ്ങനെ വട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കും. ഇത് വട്ടം തിരിയൊന്നുമില്ല, വളരെ സുഖകരമാണ്. ആറ് മാസം സൗജന്യ നിരക്കിൽ ലഭ്യമാക്കിയിട്ടുള്ള റിലയൻസിന്റെ സേവനത്തിന് ഇന്ന് എത്രയാണ് ആ കമ്പനി വില ഈടാക്കുന്നത്? മുമ്പ് നിങ്ങൾക്ക് സൗജന്യമായി കിട്ടിയിരുന്ന നെറ്റ് ആറു മാസത്തേക്ക് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്ത് റേറ്റിന് നിങ്ങൾ ഡാറ്റ ചാർജ് ചെയ്യണം? അപ്പോ ഈ മേഖല കൈയടക്കുന്നതിന്റെ ഭാഗമായി സൗജന്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് അപ്പുറത്ത് നിൽക്കുന്ന പൊതു സംവിധാനത്തെ വളരെ ബുദ്ധിപൂർവം തകർത്തുകൊണ്ട് ആ മേഖലയിലെ തങ്ങളുടെ പൂർണ്ണ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന തരത്തിലേക്കുള്ള ഒരു തന്ത്രമാണ് ഇവർ പ്രയോഗിച്ചു വരുന്നത്. സംസ്ഥാനത്ത് ബക്രീദ് അവധി ബുധനാഴ്ച ആയിരിക്കും എന്നിരിക്കെ ചൊവ്വാഴ്ച റേഷൻ കടകൾക്ക് പ്രവൃത്തി ദിവസവും ആയിരിക്കും. ബുധനാഴ്ച അവധിയും ആയിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ, സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ, നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ. തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം. സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ സത്യസന്ധമായി ഭയപ്പെടാതെ എപ്പോഴും നിങ്ങൾക്കൊപ്പം.